നമസ്കാരം എല്ലാവർക്കും സിമിസ് ക്യുസിനിലേക്ക് സ്വാഗതം നമ്മൾ ചെയ്യാൻ പോകുന്നത് ടൊമാറ്റോ റൈസാണ് തക്കാളി വെച്ചിട്ടുള്ള ചോറാണ് തയ്യാറാക്കുന്നത് വളരെ ഈസിയാണ് ടൊമാറ്റോ റൈസ് തക്കാളി സാദം എന്ന് പറയാറുണ്ട് അപ്പോൾ നമുക്ക് പെട്ടെന്ന് വളരെ ഈസിയായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും ഒരല്പം റൈത്തയും ഒരു പപ്പടവും ഉണ്ടെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് ഊണിന് വളരെ നല്ലതാണ് അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം അപ്പോൾ 1/2 കപ്പ് അരി നമുക്ക് പച്ചരി ബസ്മതി റൈസ് നമുക്ക് വേവിച്ചെടുക്കണം അപ്പോൾ ഞാനിപ്പോൾ വെള്ളം വെച്ചിരിക്കുകയാണ് അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ നമുക്കത് മൂടി വെക്കാം ഇപ്പോൾ വെള്ളം ഒന്ന് ചൂടായി വരുന്നുണ്ട് അപ്പോൾ നമുക്കിതിലേക്ക് അല്പം ഉപ്പ് ചേർക്കാം 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തു 1 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലോട് ഒഴിക്കുകയാണ് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചോറ് വെന്തുടഞ്ഞ് പോകത്തില്ല നമുക്ക് നല്ല കറക്റ്റ് പാകത്തിൽ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും വെള്ളം നന്നായിട്ട് തിളച്ചു അപ്പോൾ നമുക്ക് കഴുകി വെള്ളം കളഞ്ഞിട്ട് അരി നമുക്ക് ഇതിലേക്ക് ഇടാം ബസ്മതി റൈസാണ് ഞാൻ 1/2 കപ്പ് അരിയാണ് എടുക്കുന്നത് അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇളക്കാം അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട് ഞാൻ ചെറിയ അടുപ്പിലാണ് വെച്ചത് അതിൻ്റെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ തിളപ്പിക്കുന്നത് അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് നോക്കാം എന്നിട്ട് ഇത് നമ്മൾ 3/4 വേവിൽ നമ്മൾ മാറ്റിയാൽ മതി അപ്പോൾ നല്ല കറക്റ്റ് നമ്മൾ ഊറ്റിയെടുക്കുമ്പോഴത്തേക്ക് നല്ല കറക്റ്റ് പാകത്തിന് നമുക്ക് കിട്ടും കറക്റ്റ് പാകമാണ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ് അപ്പോൾ 3/4 വേവിലാണ് നമ്മൾ എടുക്കുന്നത് അപ്പോൾ നമ്മൾ ഊറ്റിയെടുക്കുമ്പോഴേക്കും നല്ല കറക്റ്റ് പാകത്തിന് കിട്ടും ഒന്നേലും തൊടാതെ നമുക്ക് കിട്ടും ഇപ്പോൾ കടായി നന്നായിട്ട് ചൂടായിട്ടുണ്ട് ഞാനിപ്പോൾ ഇതിലേക്ക് അല്പം വെജിറ്റബിൾ ഓയിൽ ഒഴിക്കുകയാണ് 2 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു 1/2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുകയാണ് 1/2 ടീസ്പൂൺ കടുക് ഇടുകയാണ് അര ടീസ്പൂൺ കടലപ്പരിപ്പ് ഇടുകയാണ് 3/4 ടീസ്പൂൺ ഉഴുന്ന പരിപ്പ് 2 അണ്ടിപ്പരിപ്പ് ഇടുകയാണ് ചെറുതായിട്ട് നുറുക്കിയത് 1/5 എണ്ണ ആട്ടോ ഞാൻ എടുത്തത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ഇപ്പം ഇതെല്ലാം ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട് അപ്പം ഞാനൊരു 3/4 ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിടുകയാണ് ഒപ്പം 2 ഉണക്കമുളക് വെളുത്തുള്ളിയുടെ ആ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട് അപ്പം ഞാൻ ഒരു ചെറിയ സവാള ഇതുപോലെ അരിഞ്ഞെടുത്തത് അതുകൂടെ ചേർക്കുകയാണ് അപ്പം സവാള നന്നായിട്ടൊന്ന് ചുവന്ന് വന്നിട്ടുണ്ട് അപ്പം നമുക്കിതിലേക്ക് അല്പം കറിവേപ്പില ചേർക്കാം 1 തണ്ട് കറിവേപ്പില ചേർക്കുകയാണ് ഞാൻ 2 പച്ചമുളക് ഇതുപോലെ അരിഞ്ഞെടുത്ത് ചേർക്കുകയാണ് ഇടത്തരം 2 തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ് ഇതിലേക്ക് ചേർക്കുകയാണ് തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരുന്നുണ്ട് അതുപോലെ നല്ല ചുവന്ന തക്കാളി അപ്പം നല്ല കളറ് അപ്പം അതെപ്പോഴും ശ്രദ്ധിച്ചോണം നല്ല ചുവന്ന തക്കാളി നോക്കിയെടുക്കുക തക്കാളി ചോറ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും നല്ല ചുവന്ന തക്കാളി നോക്കിയെടുക്കുക അപ്പം നല്ല കളറ് കിട്ടും നല്ല ടേസ്റ്റുള്ള റൈസാണ് നമ്മൾ വെള്ളമൊന്നും ചേർത്തില്ല ആ തക്കാളിയുടെ വെള്ളത്തിൽ തന്നെയാണ് നന്നായിട്ട് ഉടഞ്ഞു വന്നിരുന്നത് അപ്പോൾ ആ ഒരു
നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. തക്കാളി ഇത്രയും നന്നായിട്ട് ഉടഞ്ഞ് ചേരുമ്പോൾ അത്രയും നല്ല കളറും വരും, റൈസിന് നല്ല ടേസ്റ്റും വരും. നമ്മൾ റൈസ് വേവിച്ചപ്പോഴേ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഇതിനൊന്നും തന്നെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. നമുക്കിനി ഉപ്പ് ചേർക്കാം. ഇനി ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കണം. ചോറിൽ നല്ലോണം ഉപ്പ് ചേർത്താണ്, അപ്പം ഇതിനൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. ഉപ്പൊക്കെ ചേർക്കുമ്പോഴേ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചേർത്താൽ മതി കേട്ടോ, നല്ല ഒട്ടും കരിയാതെ നോക്കണം, കരിഞ്ഞു പിടിക്കാതെ. അപ്പോഴാണ് ടേസ്റ്റ് വരുന്നത്. ഇപ്പം എണ്ണ തെളിഞ്ഞു തുടങ്ങി. അപ്പം നമുക്ക് പൊടിയെല്ലാം ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ ഒരു ടീസ്പൂൺ, ഒരു നുള്ള് കായം. ഈ പൊടിയുടെ പച്ചമുളക് ഒന്ന് മാറണം. ഇപ്പോൾ പൊടിയുടെ പച്ചമുളകെല്ലാം നന്നായിട്ട് മാറി, നമുക്കിതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ചേർക്കാം. റൈസിന് വേണ്ട ഒരു അര ടേബിൾ സ്പൂൺ നെയ്യ് ഇവിടെ ചേർക്കുകയാണ്. റൈസിന് വേണ്ട നെയ്യ് കാൽ കപ്പ് വെള്ളം ചേർക്കുകയാണ്. നമ്മൾ കാൽ കപ്പ് വെള്ളം ചേർത്തു. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. മസാല എല്ലാം ഒന്നുകൂടെ ഒന്ന് ഉടഞ്ഞു വരും എല്ലാം കൂടി. ഇപ്പോൾ തന്നെ തക്കാളിയൊക്കെ നല്ല പേസ്റ്റ് പോലെയായി, നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒന്നുകൂടെ നന്നായിട്ട് ഫ്ലേവറെല്ലാം എല്ലാത്തിൻ്റെയും ഇറങ്ങും നന്നായിട്ട്. കായവും മുളകുപൊടിയും എല്ലാം ഈ തക്കാളിയിലേക്കൊക്കെ നമ്മൾ വഴറ്റിയെടുത്ത് അതിലേക്ക് നന്നായിട്ട് പിടിക്കും. ഇപ്പോൾ മസാല എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് റൈസ് ചേർക്കാം. അപ്പോൾ നല്ല കറക്റ്റ് പാകമാണ്, ഒരുപാട് ഡ്രൈ ആയി പോയിട്ടില്ല കേട്ടോ. നമുക്ക് റൈസ് ചേർക്കാം. റൈസ് ചേർത്ത് കുറേശ്ശെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം, കുറച്ചേ ചേർത്തുള്ളൂ. നല്ല കളർഫുള്ളായിട്ടുള്ള റൈസാണ് തക്കാളി ചോറ് അല്ലെങ്കിൽ ടൊമാറ്റോ റൈസ്. ഉള്ള ചോറ് കൂടെ ഇതിലേക്ക് ചേർക്കുകയാണ്. നമ്മൾ തയ്യാറാക്കിയെടുത്ത വേവിച്ചെടുത്ത മുഴുവൻ ചോറും അതിലേക്ക് ചേർത്തു. നല്ല കറക്റ്റ് പാകത്തിന് നമുക്ക് കിട്ടിയല്ല. ചോറൊക്കെ നല്ല ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് പോലും നല്ല ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ സാധിക്കും. കളർഫുള്ളല്ലേ നമ്മുടെ റൈസ്, നല്ല രസമല്ലേ, നല്ല ടേസ്റ്റുമാണ്, സ്പൈസിയാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കളർഫുള്ളായിട്ടുള്ള റൈസ് ആയതുകൊണ്ട്. അല്പം റൈത്തയും പപ്പടവും ഉണ്ടെങ്കിൽ സുഖമാണ്, വേറെ ഒന്നും വേണ്ട. അപ്പം നമ്മുടെ ടൊമാറ്റോ റൈസ് റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം.
നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യുക. അപ്പം നല്ല അടിപൊളി തക്കാളി ചോറ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇപ്പോൾ തയ്യാറാക്കി എടുത്തത്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. നമുക്കൊരല്പം മല്ലിയില കൂടെ ഇടാം. അപ്പം നമ്മുടെ ടൊമാറ്റോ റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പം നല്ല രുചികരമായ ഒരു റൈസാണ്. നമുക്ക് 10-15 മിനിറ്റുള്ളിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഗസ്റ്റൊക്കെ വരുമ്പോഴേ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നൊരു റൈസാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പം നല്ല റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.